വെൽക്കം ടു ഷെഫ് മനോജ് ഫുഡ് എക്സ്പ്ലോറർ. ഇന്ന് ചിക്കൻ ലിവറിൻ്റെ ഒരു ഫ്യൂഷൻ ഡിഷായിട്ട്, അതായത് നോർമലി നമ്മൾ ചിക്കൻ ലിവർ പെപ്പർ ഫ്രൈ അങ്ങനെയൊക്കെ ആക്കിയെടുക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ ചിക്കൻ ലിവർ മാത്രമല്ല, ചിക്കൻ ലിവർ വിത്ത് ഗിസാഡും കൂടെ കൂടിയിട്ട് നമുക്കൊരു ഫ്യൂഷൻ, അതായത് ഇൻഡോ ചൈനോ ഡിഷായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഷെഫ് ബുക്കിൻ്റെ കിച്ചണിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ചിക്കൻ ലിവറും ഗിസാഡും വെറും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ശരിക്കും ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ താഴെ കാണുന്നത്. വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, സോയ സോസ്, പിന്നെ അതുപോലെ തന്നെ ഒനിയൻ, അതായത് സവാള ഞാൻ അന്ന് ചോപ്പ് ചെയ്തിട്ടുണ്ട്, ക്യാപ്സിക്കം ചോപ്പ് ചെയ്തിട്ടുണ്ട്, കറി ലീവ്സ്, ഗ്രീൻ ചില്ലി, പിന്നെ പെപ്പർ, ക്രഷ് ചെയ്ത് വെച്ചിരുന്ന പെപ്പർ, പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്, കുറച്ച് പെരിഞ്ജീരകം, പിന്നെ കുറച്ച് വിനെഗർ, റെഡ് ചില്ലി പൗഡർ, കുറച്ച് സാൾട്ട്, കുറച്ച് ടർമറിക് പൗഡർ, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് കുറച്ച് മീറ്റ് മസാലയും കുറച്ച് ഗരം മസാലയും. അപ്പോൾ കടായി വെച്ചിട്ടുണ്ട്. കടായി വെച്ചില്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മുടെ ഗാർലിക്ക്, ചോപ്പ് ചെയ്ത ഗാർലിക്ക് കുറച്ചിട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് ചോപ്പ്ഡ് ഗ്രീൻ ചില്ലി, പിന്നെ ക്യാപ്സിക്കം, അതുപോലെ തന്നെ കുറച്ച് സോമ്പും, അതായത് പെരിഞ്ജീരകം, പിന്നെ നമ്മുടെ ചോപ്പ് ചെയ്ത ഒനിയൻ, പിന്നെ കുറച്ച് കറി ലീവ്സ്. ശരിക്കൊന്ന് സോട്ടായി എടുത്തതിന് ശേഷമാണ് നമ്മൾ മറ്റ് മസാലാസ് ഇട്ടതിന് ശേഷം നമ്മുടെ ചിക്കൻ ലിവറും ഗിസാഡും ബോയിൽ ചെയ്ത് വെച്ചാണ് ഇടണം. അപ്പോൾ നമ്മുടെ ആദ്യം ഇട്ട ഒനിയൻ, ഗാർലിക്ക്, സോമ്പ് എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നു, വളരെ കുറച്ച് മതി മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചില്ലി പൗഡർ കുറച്ച്, അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ വളരെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് നമ്മുടെ മീറ്റ് മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വളരെ കുറച്ച് ഗരം മസാല. പിന്നെ ഇടേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് പെപ്പർ, ക്രഷ് ചെയ്ത് വെച്ചാണ് പെപ്പർ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം കുറച്ച് ടൊമാറ്റോ സോസ്, വളരെ കുറച്ച് മതി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് സോയ സോസ്. അത് ശരിക്കും സോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗിസാഡും ചിക്കൻ ലിവറും ഒരുപോലെ ബോയിൽ ചെയ്ത് വെച്ചാണ് രണ്ടും കൂടി ഒരുമിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ലിവറും ഗിസാഡും നമ്മുടെ ഇട്ട മസാലയായിട്ട് നല്ലോണം മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടു നോക്ക്, നല്ലോണം മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ച് വിനെഗർ ആഡ് ചെയ്യുക, വളരെ കുറച്ച്. കാരണം വെച്ചാൽ നമ്മൾ ബീഫ് ഫ്രൈക്കൊക്കെ നമ്മൾ ലൈം ഉപയോഗിക്കുന്ന പോലെ തന്നെ അതിന് പകരമായിട്ട് നമ്മൾ കുറച്ച് വിനെഗർ ഉപയോഗിക്കും. അതിന് ശേഷം നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ലിവറും ഗിസാഡും മസാലയായിട്ട് നല്ലോണം യോജിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഒരു വാഴയിലേക്ക് മാറ്റുകയാണ്, ഒരു കേരള സ്റ്റൈലിൽ. ഇതാ വാഴയിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമ്മൾ ഫ്യൂഷൻ ഫുഡാണ് എങ്കിലും നമ്മൾ കേരള സ്റ്റൈലിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് 2 കറി ലീവ്സും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാ അപ്പോൾ നമ്മുടെ ചിക്കൻ ലിവർ വിത്ത് ഗിസാഡായിട്ടുള്ള ഫ്യൂഷനായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ്. ചിക്കൻ ലിവർ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്കും ഇങ്ങനെ ചെയ്യാം. ഞാനൊന്ന് കഴിച്ചു നോക്കാം. ഗിസാഡ് എടുത്തേക്കണം, കഴിച്ചു നോക്കാം. പെപ്പറും സോയാ സോസും ഒക്കെ ആയിട്ട് കൂടിയിട്ടുണ്ടല്ലോ, പൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ചിക്കൻ ലിവറും ഗിസാഡൊക്കെ കിട്ടുന്ന സമയത്ത് ഗിസാഡൊന്നും കളയരുത്. സൂപ്പറായിട്ട് ട്രൈ ആവുന്ന സംഭവമാണ്.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലോ ചെയ്യാത്തവരാണെങ്കിൽ. അതുപോലെ തന്നെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതുന്നുണ്ടാവും. ബൈ ബൈ.